والسلام പാടത്തേക്ക് അതല്ലെങ്കിൽ മൈതാനത്തേക്ക് പെരുന്നാളിന് പോകണം എന്ന് പറഞ്ഞപ്പോൾ മൈതാനം പാടില്ല മൈതാനവും ഫുട്ബോൾ ഗ്രൗണ്ടും പറ്റൂല പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയാണ് വേണ്ടതെന്ന് പറഞ്ഞു അതേ അവസരത്തിൽ റമദാനിന്റെ അവസാനത്തെ പത്തിൽ നിങ്ങൾ പള്ളികളിൽ ഇരിക്കൂ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ ഏയ് പള്ളിയല്ല പള്ളിയല്ല പാടമാണ് മുട്ടിപ്പടി തട്ടിപ്പടിയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് പോന്നു മനസ്സിലാക്കണം ഇസ്ലാമിലെവിടെ ഈ സമ്പ്രദായം ആര് തുടക്കം കുറിച്ചു ആര് തുടക്കം കുറിച്ചു ചരിത്രം വരതി നോക്കിയാൽ ഹിജറ പത്താമത്തെ നൂറ്റാണ്ടിൽ ഹിജറ പത്താം നൂറ്റാണ്ടിൽ ഈജിപ്തുകാരനായ ഒരു മനുഷ്യനാണ് ആദ്യമായി മജ്ലിസ് സ്വലാത്ത് ഉണ്ടാക്കിയത് എന്നാണ് ഇവരുടെ ഒരു കിതാബിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളത് എവിടെയാ ഉദ്ഘാടനം നിർവഹിച്ചത് പറ്റിയ സ്ഥലത്ത് തന്നെ ഉദ്ഘാടനം നിർവഹിച്ചത് എവിടെ ഈജിപ്തിൽ ഒരു ദർഗയുണ്ട് അഹമ്മദ് ബദവിയുടെ ഖബർ അഹമ്മദ് ബദവിയുടെ ദർഗ ബദവി ദർഗയിൽ വെച്ചാണത്രേ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ആരാ ബദവി ആരാ ബദവി അവര് ബദവിയുടെ മൗലൂദ് കിതാബിൽ പോലും ബദവിയെ കുറിച്ച് പറയുന്നത് അഞ്ചു നേരം നിസ്കരിക്കൂലവും വരെ നിസ്കാരത്തിനെന്താ വരാത്തത് അന്നുള്ള ഒരാള് അദ്ദേഹത്തോടൊന്ന് വിനയത്തോടെ പോയി ചോദിച്ചപ്പോഴേക്ക് ഒരൊറ്റ തട്ട് തട്ടിയിട്ട് അയാളെ കാതങ്ങളോളം അപ്പുറത്തേക്ക് കറാമത്തിന്റെ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു എന്ന് എഴുതി വെച്ച അഹമ്മദ് ബദവി അയാൾ മരിച്ചിട്ട് അയാളുടെ ദർഗയിലാണ് ഈ പരിപാടിക്ക് ആദ്യമായി തുടക്കം കുറിച്ചത് എന്ന് അവരംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ തന്നെയുണ്ട് മുസ്ലിം ലോകത്തിന് പരിചയമില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോ സ്വഹാബത്തിനോ താബിഈങ്ങൾക്കോ താബിഈങ്ങൾക്കോ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഒരു നൂറ്റാണ്ടിലുള്ള ആളുകൾക്കും ഒരിക്കലും അവർക്കതിന് ഒരു തെളിവുകളും പറയാൻ കഴിയില്ല മറിച്ച് ഇവർ പറഞ്ഞത് സത്യമാണെന്ന് അംഗീകരിച്ചാൽ തന്നെ പത്താം നൂറ്റാണ്ടിലാണ് ഇത് കൊണ്ടുവന്നത് നമ്മൾ മനസ്സിലാക്കണം സുന്നത്ത് ജമാഅത്തും അതുമായിട്ട് ബന്ധമില്ല മാത്രമല്ല ഇത് ചൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടുന്നു എന്ന് പറയാ എന്നിട്ട് യാ റസൂലല്ലാ അല്ലാഹുവിന്റെ റസൂലേ എന്തൊരു സന്തോഷാണേ നോക്കേണ് തങ്ങന്മാര് വന്നിട്ട് പറയണത് അള്ളാഹിന്റെ റസൂലിന് മുത്തുനബിക്ക് എന്തൊരു സന്തോഷാണേ നമ്മളെല്ലാരെയും കാണുന്നുണ്ടല്ലോ ഇവിടെ ഉണ്ടല്ലോ മുത്തുനബി നബിയേ നിങ്ങൾ കേൾക്കണില്ലേ നിങ്ങൾ കാണുന്നില്ലേ നിങ്ങൾ ഇവിടെ ഇല്ലേ ഞങ്ങളെ കരച്ചിൽ കേൾക്കണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അട്ടഹസിക്കുന്നു കരയുന്നു കണ്ണുനീരൊലിപ്പിക്കുന്നു തക്ബീർ ചൊല്ലിക്കുന്നു ആമീൻ പറയിക്കുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു തേടുന്നു പേര് സ്വലാത്ത് മജ്ലിസ് പേര് സ്വലാത്ത് മജ്ലിസ് പേര് റസൂലുള്ളാഹിക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി ചോദിക്കാനുള്ള സംഘം അതല്ലെങ്കിൽ സദസ് ചോദിക്കുന്നത് നേരിട്ട് റസൂലുള്ളാഹിനോട് തന്നെ അള്ളാഹിനോട് റസൂലുള്ളാഹിക്ക് ഗുണം ചെയ്യണേ എന്ന് പറയാൻ ഒരുമിച്ച് കൂടിയ സദസ്സിൽ ചോദ്യം മുഴുവൻ റസൂലുള്ളാഹിനോട് റസൂലേ ഞങ്ങൾക്ക് ഗുണം തരണേ റസൂലേ ഞങ്ങളെ കാണുന്നില്ലേ തങ്ങളേ തങ്ങളേ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങന്മാരെന്ന് പറയുന്നവരും ഒറിജിനൽ തങ്ങളും അല്ലാത്ത തങ്ങളും ആരാണെന്നറിയാത്തവര് ലോകത്താ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് സ്ത്രീകൾ അങ്ങനെ പുറപ്പെടുന്നതിന്റെ വിധി എന്താ എന്ന് പലപ്പോഴും ഇവരെ ആളുകളോട് പറഞ്ഞിട്ടില്ല സലാത്ത് മജ്ലിസുകളിലേക്ക് അതുപോലെ തന്നെ നബിദിനത്തിന്റെ ഘോഷയാത്രയുടെ ജാഥ കാണാൻ സ്കൗട്ടടിക്കുന്നത് കാണാൻ ദപ്പടിക്കുന്നത് കാണാൻ ആൾപ്പയറ്റ് കാണാൻ പന്തം മിന്നുന്നത് കാണാൻ ഒക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ റോഡരികിൽ ഇങ്ങനെ എന്താ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് എന്താ അതിന്റെ വിധി എന്ന് ഇവരുടെ സുന്നത്ത് മാസിക 2005 സെപ്റ്റംബർ മാസത്തിലുള്ള ലക്കത്തിൽ ചോദ്യം വന്നു ചോദ്യം വന്നപ്പോൾ കാന്തപുരം എ പി മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്നയാള് കൃത്യമായിട്ട് പറയാണ് അദ്ദേഹത്തോടാണ് ചോദ്യം അദ്ദേഹമാണ് ആ ലക്കത്തിൽ ചോദ്യത്തിന് മറുപടി കൊടുത്തത് ചോദ്യവും ശ്രദ്ധിച്ചോളൂ ഉത്തരവും ശ്രദ്ധിച്ചോളൂ എന്താ ചോദ്യം നബിദിനാഘോഷത്തിന്റെ പേരിൽ നടത്തപ്പെടുന്ന ദഫും സ്കൗട്ടും ഘോഷയാത്രയുമെല്ലാം കാണാൻ സ്ത്രീകൾ റോഡുകളിലും ടൗണുകളിലും തടിച്ചുകൂടുന്നു ഇതിനെക്കുറിച്ചുള്ള ഇസ്ലാമിക വിധി എന്ത് ചോദ്യം ഒന്ന് രണ്ടാമത്തെ ചോദ്യം സ്വലാത്തിനെന്ന പേരിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നതും വീട് വിട്ടിറങ്ങുന്നതും അനുവദനീയമാണോ മുട്ടിപ്പടിയിലുള്ളവരും ചെട്ടിപ്പടിയിലുള്ളവരും ഏത് പടിയിലുള്ളവരും നല്ലോണം കേട്ടോളി നിങ്ങൾ കൊടുത്ത ഫത്വയായി പറയുന്നത് നിങ്ങൾ കൊടുത്ത ഫത്വയാണ് ഈ പറയുന്നത് എന്ത് എന്താ ഉത്തരം കേട്ടോളൂ ഉത്തരം എ പി മുഹമ്മദ് മുസ്ലിയാർ കൊടുക്കുന്ന ഉത്തരം എന്താ പറയുന്നത് ദഫ് സ്കൗട്ട് ഘോഷയാത്ര കാണാൻ വേണ്ടി റോഡുകളിലും ടൗണുകളിലും സ്ത്രീകൾ തടിച്ചുകൂടുന്നത്
ഏത് പരിപാടിയുടെ പേരിലായിരുന്നാലും ശരിയല്ല. ഈ നബിദിനത്തിന്റെ പേരിലാണെങ്കിലും നേർച്ചപ്പൂരാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഉസ്താദിനെ ആനയിച്ചു കൊണ്ടോണ പോക്കാണെങ്കിലും ഒരുപാട് അകമ്പടിയോടുകൂടെ കൊണ്ടുപോകുകയാണെങ്കിലും അല്ലെങ്കിലും മുടിയാണെന്ന് പറഞ്ഞ അമ്മുവിന്റെ മുടി കൊണ്ടുപോകണ ഘോഷയാത്രയാണെങ്കിലും ഏത് മുടി കൊണ്ടുപോകുകയാണെങ്കിലും ഏത് പൊടിയിട്ട വെള്ളം കൊണ്ടുപോകുകയാണെങ്കിലും ഒരു നിലക്കും പെണ്ണുങ്ങളിതൊന്നും കാണാൻ വേണ്ടി തടിച്ചുകൂടാൻ പാടില്ല. അടുത്തത് കേട്ടോളൂ, പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ത് ദിക്റുകൾക്കും, ഒന്നുകൂടെ കേട്ടോളൂ, പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ത് ദിക്റുകൾക്കും സ്ത്രീകൾ പങ്കെടുക്കാവുന്നതല്ല. നിർബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്നതിന് മതപ്രസംഗങ്ങളിൽ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് സഹോദരിമാർക്ക് അനിവാര്യമെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് എവിടെയാ പോകേണ്ടത്? അനിവാര്യമാണെങ്കിൽ നിർബന്ധമായ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി മതപ്രസംഗങ്ങളിൽ അതും നിബന്ധനകൾ പാലിച്ചുകൊണ്ട് അനിവാര്യമെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്. അതല്ലാതെ പുറത്ത് സംഘടിപ്പിക്കുന്ന സ്വലാത്ത് ദിക്റുകൾക്കൊന്നും സ്ത്രീകൾ പങ്കെടുക്കാവുന്നതല്ല. നിങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ അതോ മാറ്റിയിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ വാദം? അറിയാൻ താല്പര്യമുണ്ടാകും സമൂഹത്തിന്, ആളുകൾ മനസ്സിലാക്കിക്കോ. അപ്പൊ ഇങ്ങനത്തെ ആചാരങ്ങളും ഈ സംസ്കാരങ്ങളും ഈ സമ്പ്രദായങ്ങളും ഒന്നും സഹോദരന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നതല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അറിവിൻ നിലാവുകാരൻ എന്ന് പറയുന്ന ഒരു മുസ്ലിയാര് അയാൾ വമ്പിച്ച ആത്മീയ തട്ടിപ്പുകാരനാണെന്ന് പറയുമ്പോൾ ചില ആളുകൾക്കൊന്നും അത് ദഹിക്കുന്നില്ല. അവര് ഈ പൈശാചിക വലയത്തിൽ പെട്ടുപോയത് കൊണ്ടാണ്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും വലിയ സ്വലാത്ത് തട്ടിപ്പാണ്, അതിന്റെ പേരിൽ വലിയ സമ്പാദ്യമാണ് ഇയാൾ ഉണ്ടാക്കിയത്. നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ഇയാളുടെ ചാനലിൽ ഇയാൾ ഈ മജ്ലിസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ആ മജ്ലിസിൽ നിങ്ങൾക്കത് സ്ക്രീനിൽ കാണാം, അതില് സംഭാവന ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇയാൾ ഈ ചാനലിൽ കൊടുത്തു. അക്കൗണ്ട് നമ്പർ അടക്കം കൊടുത്തു. നിങ്ങൾ കണ്ടോ അക്കൗണ്ട് നമ്പർ? മജ്ലിസിലേക്ക് സംഭാവന അയക്കാൻ ഗൂഗിൾ പേ നമ്പർ. ഏയ്, ഇപ്പൊ GPay സ്വലാത്താണേ, സ്വലാത്ത് ചൊല്ലുക, ഗൂഗിൾ പേ നമ്പർ കൊടുക്കുക, പൈസ വാങ്ങുക കേട്ടോ. അക്കൗണ്ട് നമ്പർ കൊടുക്കുക, ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറാണ്. ഇദ്ദേഹത്തിന്റെ പേര് വെച്ച് അക്കൗണ്ട് നമ്പർ കൊടുത്ത് അതിലേക്ക് പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് കാശ് അയപ്പിക്കുന്ന വേദനാജനകമായ രംഗമാണ് കടകൾ കണ്ടത്. കടയിൽ കച്ചവടമുണ്ടാകാൻ വേണ്ടിയും വീടിന്റെ പണി എത്രയും പെട്ടെന്ന് തീരാൻ വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി എടുത്തത് 500 രൂപയാണ്. ഇതേപോലെ എത്രയെത്ര സാധുക്കളാണ് ഇവർക്ക് കാശ് അയച്ചു കൊടുത്തത്. ഈ മുസ്ലിയാർ ഏറ്റവും വലിയ തട്ടിപ്പാണ് നടത്തുന്നത്. ഇത് തിരിച്ചറിയാൻ നമുക്ക് സമയമായിട്ടില്ലേ? ഇത് തിരിച്ചറിയേണ്ടതില്ലേ? നമ്മൾ സ്വലാത്ത് നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ അത് അവിടേക്ക് എത്തിക്കാൻ മലക്കുകളെ നമ്മുടെ റബ്ബ് തന്നെ ഏർപ്പാട് ചെയ്തിരിക്കെ എന്തിനാണ് ഈ പുരോഹിതന്മാർ ഇവിടെ കയറി വന്നത്? ഇവർക്കുള്ള റോൾ എന്താണ്? തൗബയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്കൊരു റോളും ഇല്ല. പിന്നെ എന്താണ് മുസ്ലിം ഉമ്മത്തെ നിങ്ങൾ ചിന്തിക്കാത്തത്? അക്കൗണ്ട് നമ്പർ കൊടുത്ത്, ഗൂഗിൾ പേ നമ്പർ കൊടുത്ത് ജനങ്ങളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്പറിലേക്ക് പൈസ ഏൽപ്പിക്കാൻ എന്തിന്റെ പേരിലാണിത്? നമുക്ക് മനസ്സിലാകുന്നില്ല. 2002 കടന്നു വന്ന ഒരു ബിദ്അത്താണ് മലപ്പുറം ജില്ലയിലെ സ്വലാത്ത് നഗർ. കേരളത്തിൽ എടുത്തു നോക്കിയാൽ ഏറ്റവും ആദ്യത്തെ സ്വലാത്ത് നഗർ 2002. അതിനു മുമ്പുള്ള മുസ്ലിങ്ങൾക്ക് ഒരു ചെറിയ ഉണ്ടായിരുന്നു, അള്ളാന്റെ പള്ളിയിലെ റമദാനിലെ അവസാനത്തെ 10 ഏത്തിക്കാഫിരിക്കുക. ഇവിടെ ഒന്ന് കാര്യമായി ശ്രദ്ധിക്കണം കേട്ടോ, ചെറിയൊരു കാര്യ, പെട്ടെന്ന് മനസ്സിലാവണ കാര്യ. 2002 ആദ്യമായി സ്വലാത്ത് നഗർ തുടങ്ങി. അതുവരെയുള്ള മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം എന്താ? അള്ളാന്റെ റസൂലിന്റെ പാരമ്പര്യം എന്താ? അള്ളാന്റെ പള്ളിയിൽ ഏത്തിക്കാഫിരിക്ക. 2002 മലപ്പുറത്ത് തുടങ്ങി, 2007 തൃശൂർ ജില്ലയുടെ കോരിക്കുടിയിൽ തുടങ്ങി. ഇപ്പൊ 21, 23, 25, 27, 29 ഒറ്റയാക്കപ്പെടുന്ന രാവുകളിലാണ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാൻ പറഞ്ഞേ. ഈ എല്ലാ രാവിലും ആൾക്കാരെ പള്ളിയിൽ നിന്ന് ഇവിടെ കൊണ്ടേ പാടത്ത് കൊണ്ടേ. ഇനി നിബിധനത്തിന് നമ്മൾ ഡുണ്ടുണ്ടും ദഫ് കൊട്ടിയില്ലേ? ആ ദഫ് കൊട്ടുമ്പോ ഇതിനെ പറ്റിയിട്ട് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? 30 നാളിലെ നോമ്പിന്റെ പോരിഷ കഥയിലൊന്ന് മോതുന്നുമില്ല, മുത്തു റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിട്ടിറങ്ങാറില്ല. അള്ളാന്റെ റസൂല് പാതരാത്രി പോലും മുസല്ല വിട്ടു പോവില്ല. പിന്നെ മുസല്ലി കൊണ്ട് ഓടിയത് എവിടുക്ക? മലപ്പുറം ജില്ലയിലെ കോണംപാറയിലെ മുട്ടിപ്പടിയിലെ സ്വലാത്ത് നഗറിലേക്ക്. അതേതാ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ യൂട്യൂബിലെ സ്വലാത്ത് നഗർ എന്നടിച്ചാല് ആ വീഡിയോസ് ഇങ്ങനെ കാണാം. ഹത്താബങ്ങളെ കണ്ണച്ചൊടുത്തങ്ങളെ, പാപികളാണ് തങ്ങളെ.
സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ സദസ് കാണുന്നല്ലോ തങ്ങള്, ഞങ്ങൾ അവസ്ഥ കാണുന്നല്ലോ തങ്ങള്, ഇത്ര മണിക്കൂറായി വന്നിരിക്കുന്നു തങ്ങള്, അതിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, മൃഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, മൃഗത്തിലേക്ക് ടിക്കറ്റ് കൊടുത്ത തങ്ങള്, അവരുടേതങ്ങള് അവിടത്തേക്ക് വേണ്ടിയാണ് ലോകത്തെ അല്ലാഹു പടച്ചതങ്ങള്, സാധുക്കളാണ് തങ്ങള്, നിങ്ങളെ കൈവടിയല്ല തങ്ങള്, പാപികളാണ് തങ്ങള്, ദോഷികളാണ് തങ്ങള്, രക്ഷപ്പെടുത്തരുത് തങ്ങള്, പാപികളാണ് തങ്ങളെ, ദോഷികളാണ് തങ്ങളെ എന്ന് ദുആ ചെയ്യുന്നില്ലേ? ആ സംഭവമാണ് സ്വലാത്ത് നഗർ. ഇത് അവിടെ കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞത് ഇത് 2002 തുടങ്ങി. റസൂലുള്ള റമദാന്റെ അവസാനത്തെ പത്ത് എന്താ ചെയ്തിരുന്നേ? പള്ളി വിട്ട് പുറത്തേക്ക് പോകാറില്ല, ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ കൊല്ലമില്ലോ. ഇരുപത് ദിവസമാ അല്ലാന്റെ റസൂല് പള്ളിയിൽ എത്തിക്കാതിരുന്നത്. അപ്പൊ പാടത്തേക്ക് പോവാ എന്നുള്ള ബിദഅത്ത് വന്നപ്പോ പള്ളിയിലിരിക്കുക എന്ന സുന്നത്ത് തകർന്നു പോയി.